ആപേക്ഷിക സിദ്ധാന്തത്തിന് രൂപം നൽകിയ ഭൗതിക ശാസ്ത്രജ്ഞനാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രതിഭാധനനായ ശാസ്ത്ര ഗവേഷകനായി ഇദ്ദേഹം പരക്കെ അറിയപ്പെടുന്നു. സാമാന്യ ആപേക്ഷിക സിദ്ധാന്തം ആധുനിക ഭൗതിക ശാസ്ത്രത്തിലെ രണ്ട് അടിസ്ഥാന ശീലകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ ദ്രവ്യവും ഊർജവും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയുള്ള സമവാക്യമായ E=mc² പ്രസിദ്ധമാണ്. ക്വാണ്ടം സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനം ഈ സമവാക്യമാണ്. 1921 ഇദ്ദേഹം ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരത്തിന് അർഹനായി. ഫോട്ടോ ഇലക്ട്രിക് എഫക്ട് സംബന്ധിച്ച പുതിയ നിയമം രൂപവൽക്കരിച്ചതിനായിരുന്നു ഈ പുരസ്കാരം ലഭിച്ചത്. ലോക ചരിത്രത്തെ ഏറ്റവും സ്വാധീനിച്ച 100 വ്യക്തികളുടെ ഹ്രസ്യ ചരിത്രമാണ് ദ 100 എന്ന പേരിൽ മൈക്കൽ ഹാർട്ട് 1978 പ്രസിദ്ധീകരിച്ച പുസ്തകം. ഈ പട്ടികയിൽ 10-ാം സ്ഥാനം ഐൻസ്റ്റീനാണ്. 1999 ടൈം മാഗസീനിൽ പേഴ്സൺ ഓഫ് ദ സെഞ്ചുറിയായി തിരഞ്ഞെടുത്തു. ആദ്യമേ തന്നെ ഇദ്ദേഹത്തിന് ന്യൂട്ടോണിയൻ മെക്കാനിക്സ് ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡുകളുടെ മെക്കാനിക്സിനെ വിശദീകരിക്കാൻ പര്യാപ്തമല്ല എന്ന അഭിപ്രായമുണ്ടായിരുന്നു. ഇത് സാമാന്യ ആപേക്ഷിക സിദ്ധാന്തത്തിലേക്ക് നയിച്ചു. ആപേക്ഷിക സിദ്ധാന്തത്തിന്റെ തത്വങ്ങൾ ഗുരുത്വാകർഷണ മണ്ഡലങ്ങൾക്കും ബാധകമാണെന്ന ബോധ്യം ഇദ്ദേഹത്തിനുണ്ടായി. ഗുരുത്വാകർഷണം സംബന്ധിച്ച് 1916 സിദ്ധാന്തത്തിലേക്കാണ് ഈ മേഖലയിലെ പഠനം ഇദ്ദേഹത്തെ നയിച്ചത്. പാർട്ടിക്കൽ സിദ്ധാന്തം, ബ്രൗണിയൻ ചലന സംബന്ധിച്ച സിദ്ധാന്തം എന്നിവയും പിന്നീട് ഇദ്ദേഹത്തെ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. പ്രകാശത്തിന്റെ താപഗുണത്തെ പറ്റിയുള്ള ഇദ്ദേഹത്തിന്റെ അന്വേഷണങ്ങൾ ഫോട്ടോസോൺ സിദ്ധാന്തത്തിന്റെ അടിത്തറയിട്ടു. 1971 ഐൻസ്റ്റീൻ സാമാന്യ ആപേക്ഷിക സിദ്ധാന്തം പ്രപഞ്ചത്തിന്റെ ആകെ ഘടനയെ വിവരിക്കാനായി ഉപയോഗിക്കാനുള്ള ഉദ്യമം നടത്തി. 1933 അഡോൾഫ് ഹിറ്റ്ലർ അധികാരത്തിൽ വന്നപ്പോൾ ഇദ്ദേഹം അമേരിക്കൻ ഐക്യനാടുകളിൽ സന്ദർശനം നടത്തുകയുണ്ടായി. ഇതിനുശേഷം അദ്ദേഹം ജർമ്മനിയിലേക്ക് മടങ്ങിപ്പോയില്ല. ഇദ്ദേഹം ജർമ്മനിയിലെ ബെർലിൻ അക്കാഡമി ഓഫ് സയൻസിൽ പ്രൊഫസറായി ജോലി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇദ്ദേഹം അമേരിക്കൻ ഐക്യനാടിന്റെ പൗരത്വം 1940 സ്വീകരിച്ചു. 2-ാം ലോകമഹായുദ്ധം തുടങ്ങുന്നതിന് മുൻപായി ഇദ്ദേഹം പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെറ്റലിനെ ജർമ്മനി ആണവായുധം വികസിപ്പിക്കാനുള്ള സാധ്യത ധരിപ്പിക്കുകയുണ്ടായി. അമേരിക്കയും ഇത്തരം പഠനം നടത്തണമെന്ന് ഇദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇതാണ് മൻഹാട്ട് പ്രൊജക്ടിന് വഴിതെളിച്ചത്. സഖ്യകക്ഷികളുടെ പ്രതിരോധത്തിന് ഐൻസ്റ്റീൻ പിന്തുണ നൽകിയെങ്കിലും ആണവ വിഭജനം ആയുധ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നതിനെതിരെയായിരുന്നു. പിന്നീട് ബെർട്രാൻഡ് റസലുമായി ചേർന്ന് ഐൻസ്റ്റീൻ റസൽ ഐൻസ്റ്റീൻ മാനിഫെസ്റ്റോ തയ്യാറാക്കുകയുണ്ടായി. ഇതാ ആണവായുധങ്ങളുടെ അപകടങ്ങൾ എടുത്തു പറയുന്ന രേഖയാണ്. ഐൻസ്റ്റീന്റെ മരണം വരെ ഇദ്ദേഹം പ്രിൻസ്റ്റണിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് സ്റ്റഡി എന്ന സ്ഥാപനത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. 300-ലധികം ശാസ്ത്ര പ്രബന്ധങ്ങളും 150 ശാസ്ത്രേതര ഗ്രന്ഥങ്ങളും ഇദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ഭൗതിക രംഗത്തെ സ്വാധീനം കാരണം ഐൻസ്റ്റീൻ എന്ന അതിബുദ്ധന്മാർ എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കാറുണ്ട്. ആധുനിക ഭൗതിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ 1879 മാർച്ച് 14 ജർമ്മനിയിൽ ഉൾമിൽ ജനിച്ചു. ആൽബർട്ടിന്റെ പിതാവ് ഹെർമൻ ഐൻസ്റ്റീൻ ഒരു ഇലക്ട്രിക്കൽ കട ഉടമയായിരുന്നു. അമ്മ പൗളിൻ നല്ല വിദ്യാഭ്യാസം നേടിയ ഒരു സ്ത്രീയായിരുന്നു. 1 വയസ്സുള്ളപ്പോൾ കുടുംബം മ്യൂണിക്കിലേക്ക് താമസം മാറ്റി. ലജ്ജാശീലനും സ്വപ്നജീവിയുമായിരുന്ന ബാലനാണ് ഐൻസ്റ്റീൻ. അമ്മ മനോഹരമായി പിയോന വായിക്കുമായിരുന്നു. ബാലനായ ഐൻസ്റ്റീൻ അത് അവരിൽ നിന്നും പഠിച്ചു. ആൽബർട്ട് വളരെ വൈകിയാണ് സംസാരിക്കാൻ തുടങ്ങിയത്. 6 വയസ്സുമുതൽ സംഗീതത്തിന് അതീവ താല്പര്യനായിരുന്നു. ശാസ്ത്രീയ വിഷയങ്ങളിൽ കുട്ടിക്കാലത്തെ താല്പര്യം തോന്നിയ ഐൻസ്റ്റീൻ കണക്കിൽ അതീവ മിടുക്കനും ബാക്കിയുള്ള വിഷയങ്ങളിൽ സാധാരണക്കാരനുമായിരുന്നു. 15-ാം വയസ്സിൽ ഐൻസ്റ്റീന്റെ കുടുംബം താമസം ഇറ്റലിയിലേക്ക് മാറി. സ്വിറ്റ്സർലാൻഡിലെ സൂറിച്ച് സർവകലാശാലയിലായിരുന്നു ഐൻസ്റ്റീന്റെ പഠനം. ഇവിടെ അദ്ദേഹത്തിന്റെ പ്രതിഭ വികസിച്ചു. ഊർജ്ജതന്ത്രത്തിലും കണക്കിലും അദ്ദേഹം അസാമാന്യ മിടുക്ക് കാട്ടി. 1900 പഠിത്തം പൂർത്തിയാക്കിയ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട അധ്യാപിക ജോലി കിട്ടിയില്ല. അദ്ദേഹം ബെർണിയിലെ സ്വിസ് പേറ്റന്റ് ഓഫീസിൽ ജോലിക്ക് ചേർന്നു. യൂഗോസ്ലാവിയക്കാരി ശാസ്ത്ര വിദ്യാർത്ഥിനിയായിരുന്ന മിലോവ മാർക്കിനെ അദ്ദേഹം വിവാഹം ചെയ്തു. 2 പുത്രന്മാർ ജനിച്ചു. ഒഴിവു സമയത്ത് അദ്ദേഹം സ്വന്തം ഭൗതിക പരീക്ഷണങ്ങളിൽ മുഴുകി. 1905 5 ഗവേഷണ പ്രബന്ധങ്ങൾ അദ്ദേഹം പ്രസിദ്ധം ചെയ്തു. അതിലെ വിപ്ലവകരമായ ചില ആശയങ്ങൾ ശാസ്ത്രലോകത്തെ പിടിച്ചുകുലുക്കി. അതിലൊരു പ്രബന്ധം പ്രശസ്തമായ ആപേക്ഷിക സിദ്ധാന്തം ആയിരുന്നു. അതിൽ പ്രപഞ്ചത്തിലെ വസ്തുക്കളുടെ കേവലമായ ചലനം ഒരു മിഥ്യയാണെന്നും ആപേക്ഷികമായ ചലനം മാത്രമേ ഉള്ളൂ എന്നും അദ്ദേഹം വാദിച്ചു. മറ്റൊരു പ്രബന്ധത്തിൽ അദ്ദേഹം വസ്തുവും ഊർജവും തമ്മിലുള്ള ബന്ധം ചർച്ച ചെയ്തു. ഈ പ്രസിദ്ധ നിർവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് 1945 ആറ്റം ബോംബ് ഉണ്ടാക്കിയത്. 1906 സൂറിച്ച് സർവകലാശാലയിൽ അദ്ദേഹത്തെ പ്രൊഫസറാക്കി. 1916 അദ്ദേഹം ആപേക്ഷികതയുടെ പൊതു സിദ്ധാന്തം പ്രസിദ്ധീകരിച്ചു. അത്യന്തം സങ്കീർണമായിരുന്ന ഈ സിദ്ധാന്തം അന്ന് ലോകത്തിലെ 4 ശാസ്ത്രജ്ഞന്മാർക്ക് മനസ്സിലായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഇത് അദ്ദേഹത്തെ ഒരു മഹാശാസ്ത്രകാരനാക്കി മാറ്റി. 1921 അദ്ദേഹം നോബൽ സമ്മാനത്തിന് അർഹനായി.
ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തെക്കുറിച്ചുള്ള പഠനമാണ് ഐൻസ്റ്റീനെ നോബൽ സമ്മാനത്തിന് അർഹനാക്കിയത്. 1993 ഹിറ്റ്ലറുടെ ക്രൂരതകൾ മൂലം അദ്ദേഹം യൂറോപ്പ് വിട്ടു. അമേരിക്കയിലെ പ്രിൻസ്റ്റൺ സർവകലാശാല അദ്ദേഹത്തിനൊരു ഉയർന്ന സ്ഥാനം നൽകി. ജീവിതം മുഴുവനും അദ്ദേഹം കണക്കിലെയും ഭൗതികശാസ്ത്രത്തിലെയും സങ്കീർണമായ സമസ്യകൾക്ക് ഉത്തരം തേടിക്കൊണ്ടിരുന്നു. സ്നേഹശീലനും സൗമ്യനുമായിരുന്ന അദ്ദേഹം യുദ്ധവിരോധിയായിരുന്നു. ന്യൂക്ലിയർ സാങ്കേതിക വിദ്യ മനുഷ്യ നന്മയ്ക്ക് ഉപയോഗിക്കണമെന്നും അദ്ദേഹം ശക്തിയായി വാദിച്ചിരുന്നു. 1955 ഈ മഹാപ്രതിഭ പ്രിൻസ്റ്റൺ ആശുപത്രിയിൽ വെച്ച് ഉറക്കത്തിൽ അന്തരിച്ചു. അന്വേഷണം .com വേണ്ടി വിബിത ബാബു. Trusted tradition of 155 years, Chemanur International Jewelers.